ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട് പെർഫോമൻസിനൊക്കെ ആയിട്ട്. പക്ഷെ ഒരു നാടിനെ പറ്റി ഇത്രയും ഭംഗിയായിട്ട് അത് പറഞ്ഞു തന്നത് നിങ്ങൾ മാത്രമാണ്. സോ താങ്ക് യു സോ മച്ച്. താങ്ക്സ് ഫോർ ദാറ്റ്. തലയിൽ വട്ടക്കെട്ടും അരയിൽ മലപ്പുറം കത്തിയും തിരികിയ മാപ്പിളമാരുടെ നാട്. ഖിലാഫത്ത് സമരവും പൂക്കോട്ടൂർ യുദ്ധവും ഭാഷാ സമരവുമെല്ലാം ഉഴുതുമറിച്ച സമരവും. എന്നാൽ പലരും ഓർക്കാത്ത ചിലതും. ഈ മണ്ണിൽ നിന്നാണ് മലയാള ഭാഷ ചുവരടിച്ചുയർന്നത്. ഇവിടുത്തെ ഇടവഴികളിലാണ് മോയിൻകുട്ടി വൈദ്യരുടെ ഇശലുകൾ ഇതിൽ പൊഴിഞ്ഞത്. നിളയും ചാലിയാറും നീരും വളവും നൽകി ഈ മണ്ണിൽ സമ്പന്നമായൊരു കാർഷിക സംസ്കൃതി ഉണ്ടാക്കി. ആഹ്ലാദങ്ങളും പരിഭവങ്ങളുമെല്ലാം ഒരേ ഈണത്തിൽ ആടിയും പാടിയും തീർക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. മലയാള ഭാഷാ പിതാവിന്റെ ജന്മദേശം എഴുത്തച്ഛനും മോയിൻകുട്ടി വൈദ്യർക്കുമൊപ്പം പൂന്താനവും മേൽപ്പത്തൂരും വള്ളത്തോളും ഈ നാടിന്റെ അഭിമാന സന്തതികൾ. ദേശസ്നേഹത്തിന്റെ വിപ്ലവ ധ്വനി മുഴക്കി മമ്പുറം സയ്യിദ് അലവി തങ്ങളും സെയ്ദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളും വെളിയംകോട് ഉമർഖാവയും ആലിമുസ്ലിയാരും വാരിയൻ കുന്നത്തും MP നാരായണ മേനോനും പടനയിച്ച നാട്. രാഷ്ട്രീയ രംഗമാകെ ശോഭയോടെ ജ്വലിച്ചു നിന്ന EMS നമ്പൂതിരിപ്പാടിന്റെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും ജന്മദേശം. ഉറൂബും ഇടശ്ശേരിയും തൊട്ടു തുടങ്ങുന്ന ആധുനിക സാഹിത്യ പാരമ്പര്യം ഉറവിയെടുത്ത താഴ്വര. ഇതിനെല്ലാം അപ്പുറത്ത് പൊടിപടലങ്ങൾ ഉയരുന്ന ചടുലക്കളത്തിൽ ചടുലച്ചുവടികളുടെ വിടവുകളിൽ കൂടി മുടിച്ചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാത്ത കിടമറിച്ച് അടിയുടെ ഇടിയുടെ തലയുടെ ഇടിവെട്ട് ഷോട്ടുകളുമായി കളിക്കളം നിറഞ്ഞു കളിക്കുന്ന കാൽപന്ത് കളിക്കാരെ, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ കാൽപന്ത് കളി പ്രേമികളുടെയും നാട് മലപ്പുറം.